വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഒരു ട്രാവൽ വ്ലോഗ് ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുൾ ആയിട്ട് കാണുക. അപ്പോൾ വീഡിയോ കൊണ്ടുവന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളാണ് ഞങ്ങളുടെ ബലം, ഞങ്ങളുടെ ഭാവി നിങ്ങളുടെ കൈകളിലാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ ഞങ്ങൾ വയനാട് മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ അടുത്ത ലക്ഷ്യസ്ഥാനം ലക്ഷ്യമാക്കി പുറപ്പെട്ടു. ഞങ്ങൾ ഇപ്പോൾ പോകുന്നത് സൂചിപ്പാറ വാട്ടർഫാൾസിലേക്കാണ്. ഈ യാത്ര മനസ്സിന് വളരെ സന്തോഷം തരുന്നതായിരുന്നു. ഇരുഭാഗങ്ങളും തേയിലത്തോട്ടങ്ങൾ പച്ച വിരിച്ച് കിടക്കുന്നു. അങ്ങനെ ഞങ്ങൾ പച്ച വിരിച്ച വയലുകൾ താണ്ടി മുന്നോട്ട് കുതിച്ചു. യാത്രയിലുടനീളം ഇരു സൈഡിലും തിങ്ങി നിറഞ്ഞ കാണാൻ ഭംഗിയുള്ള മരങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ യാത്ര വളരെ രസകരമായിരുന്നു. ദൃശ്യഭംഗി ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്ക് പോവാൻ പറ്റിയ സ്ഥലത്തിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങ് ദൂരെ മാമലകളും കുന്നുകളും കാണാൻ സാധിക്കുമായിരുന്നു. നമ്മുടെ നാട്ടിലെ കോറി മാഫിയകൾ ഇവിടെയുമുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പോകുന്ന വഴിയിൽ ഒരു സൈഡിലൂടെ ഒരു അരുവി പോകുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. യാത്രയെക്കുറിച്ച് പറയുമ്പോൾ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് വളരെയധികം ദുഷ്കരമായ പാതയായിരുന്നു. എന്നിരുന്നാലും യാത്രയിലുടനീളം ഇരു സൈഡിലും കാണാൻ സാധിച്ച പച്ചപ്പ് ആസ്വദിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അതിനിടയിൽ വലതു സൈഡിൽ ഒരു ബോർഡ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ലോങ്ങസ്റ്റ് സിപ്പ് ലൈൻ. ഒരു പക്ഷേ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ സിപ്പ് ലൈൻ ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ അതിനടുത്തേക്ക് നടന്നു. ഒരുപാട് മുകളിൽ നിന്നും തേയിലത്തോട്ടത്തിന് നടുവിലൂടെയുള്ള അതിന്റെ യാത്ര വളരെയധികം രസകരമായിരിക്കും. അതിൽ കയറണമെന്ന അപാരമായ ആഗ്രഹത്താൽ കുറച്ചു നേരം അത് നോക്കി നിന്നു. പിന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി. എനിക്ക് ധൈര്യം കൂടുതലായതുകൊണ്ട് തിരികെ നടന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര പുറപ്പെട്ടു.
അങ്ങനെ ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തി. അവിടെ കണ്ട ബോർഡിൽ മഹാത്മാഗാന്ധിയുടെ പ്രധാനപ്പെട്ട വരികൾ ആലേഖനം ചെയ്തിരുന്നു. The earth, the air, the land and the water are not inheritance from our forefathers, but on loan from our children. So we have to hand over to them at least as it was handed over to us. അങ്ങനെ ഞങ്ങൾ കല്ല് പാകിയ പാതയിൽ പ്രവേശിച്ചു. ഞങ്ങളുടെ കൂടെ ഉപ്പയുടെ അനിയനും ഫാമിലിയും ഉണ്ടായിരുന്നു. ഏകദേശം 2 കിലോമീറ്ററോളം നടക്കാനുണ്ട് എന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ മനസ്സിലായി. ഹാദി വളരെ സന്തോഷവാനായിരുന്നു. അവൻ ഓടിയും ചാടിയും ആസ്വദിച്ച് നടക്കുകയാണ്. കയ്യിൽ ഒരു വാട്ടർ ബോട്ടിലും കരുതിയിരുന്നു. അഥവാ പോകുന്ന വഴിയിൽ വെള്ളത്തിന് ആവശ്യം വന്നാലോ. ഒരുപാട് നടക്കാനുണ്ടായത് കൊണ്ട് വളരെ സാവകാശമാണ് ഞങ്ങൾ നടന്നു നീങ്ങിയത്. അങ്ങനെ ഞങ്ങൾ ഒരു ജംഗ്ഷനിൽ എത്തി. അവിടെ നിന്നും വീണ്ടും ഇടത്തോട്ട് ഒരു കൽപാത കാണാൻ സാധിച്ചു. വീണ്ടും ഞങ്ങൾ മുന്നോട്ട് നടന്നു. അവിടെ ബോർഡിൽ നമുക്ക് ഒരുപാട് മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നു. അത് വായിച്ച് ഞങ്ങൾ വീണ്ടും നടന്നു. അവിടെ കടമ്മനിട്ടയുടെ ഒരു കവിത എഴുതി വെച്ചിരുന്നു. കവിത ആലപിക്കാൻ അറിയുന്നത് കൊണ്ട് തൽക്കാലം നിങ്ങൾ തന്നെ ആലപിച്ചോളൂ. ഇനി അങ്ങോട്ട് വളരെ ബുദ്ധിമുട്ടുള്ള കുത്തനെ ഇറക്കമായിരുന്നു. മുകളിൽ നിന്നും താഴേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരാൾക്ക് കഷ്ടിച്ച് ഇറങ്ങി പോവാൻ സാധിക്കുന്ന ഒരു പാത. ചൂണ്ടിക്കാണിച്ച സ്ഥലത്തേക്ക് നോക്കിയപ്പോൾ വെള്ളച്ചാട്ടം ചെറുതോതിൽ അവിടെ നിന്നും കാണാമായിരുന്നു. വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് അവിടെ നിന്നും കേൾക്കാമായിരുന്നു. അങ്ങനെ സൂചിപ്പാറ വാട്ടർഫാൾസിനടുത്തെത്തി.
വെള്ളത്തിന്റെ മാരകമായ ഫോഴ്സ് ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. അത്രയും മുകളിൽ നിന്ന് കീഴ്പോട്ടുള്ള വരവ് ആസ്വദിക്കേണ്ടത് തന്നെയാണ്. വെള്ളത്തിന്റെ ഫോഴ്സ് മൂലം ഞങ്ങളുടെ മുഖത്തേക്ക് വെള്ളം തെറിക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്നും ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്ത് തിരിച്ചു നടന്നു. അപ്പോഴാണ് പ്രതീക്ഷിക്കാതെ റെയിൻ കടന്നു വന്നത്. അങ്ങനെ റെയിൻ പ്രശ്നമാക്കാതെ ഞങ്ങൾ വാഹനത്തിൽ കയറി തിരിച്ചു നാട്ടിലേക്ക് യാത്ര തിരിച്ചു. അപ്പോഴേക്കും സമയം നഗരങ്ങളിൽ ഇരുട്ട് വീഴ്ത്തിയിരുന്നു. വൈകുന്നേര സമയമായതുകൊണ്ട് വളരെയധികം കോട മൂടിയിരുന്നു. കുന്നുകളും മലകളും കോട മൂലം കാണാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. കോട മൂലം ബുദ്ധിമുട്ടി ചുരത്തിലൂടെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി.